നമ്മൾ കോഴിക്കോട് വന്നിട്ട് അധികമായിട്ടില്ലെങ്കിലും നമ്മളിപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അവിടെ നമുക്ക് കുറച്ച് സൗകര്യക്കുറവുള്ളത് കൊണ്ട് നമ്മൾ അതിനടുത്തുള്ള കുറച്ച് അപ്പുറത്തുള്ളൊരു വീട്ടിലേക്ക് മാറി. ഇപ്പോൾ ഇവിടുത്തെ ഈ കോഴിക്കോടുള്ള 1-2 അമ്പലങ്ങളിലൊക്കെ ഞാൻ പോയപ്പോൾ അതിൻ്റെ മുന്നിലൊക്കെ വലിയ കുളങ്ങളുണ്ടാവും കേട്ടോ. ആ കുളങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കണ്ട് മതിയാവില്ല. അപ്പോൾ ഇത് ബിലാത്തിക്കുളം ശിവക്ഷേത്രമാണ്. നമ്മുടെ ഇവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ വേട്ടക്കാരൻ ക്ഷേത്രം ഉണ്ട് കേട്ടോ. 2 ക്ഷേത്രം അടുത്തടുത്താണ്. പക്ഷെ അതിന് മുന്നിലുള്ള ഈ കുളം ഉണ്ടല്ലോ, വലിയൊരു കുളമാണ്. ചുറ്റും ആൾക്കാർ ഈവനിങ്ങിന് വാക്ക് ചെയ്യുന്നുണ്ട്, സംസാരിക്കാനിരിക്കുന്നവരുണ്ട്. നല്ല അന്തരീക്ഷമാണ്. ആ സമയത്ത് പോകാനായിട്ട് നല്ല രസമാണ്. ഇത് ഞങ്ങൾ മഴയുടെ മുന്നേ പോയപ്പോൾ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. ഇപ്പം മഴയായപ്പോൾ ഇതിനേക്കാളൊക്കെ നല്ലോണം വെള്ളമായിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ മറന്നു പോകട്ടെ. ഈ അമ്പലത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെന്ന കാര്യം എന്താണെന്നുള്ളത് മറന്നു പോവും. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അത് നടന്നിട്ടല്ല, എന്നാലും നമ്മൾ സമാധാനത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമല്ലോ. ചില അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മളത് മറക്കും. അത്രയ്ക്ക് ഭംഗിയുണ്ടാവും അമ്പലം കാണാനായിട്ട്. അതുപോലെ ഒരു അമ്പലമാണ് ഇത് കേട്ടോ. ഇവിടെ സിദ്ധുവിനെ നീന്തണം എന്നാണ് വിചാരം. അവിടെ കുറേ കുട്ടികളും വലിയ വലിയ പിള്ളേരൊക്കെ നീന്തുന്നുണ്ട്. പക്ഷേ നമ്മൾ നീന്താനുള്ള സെറ്റപ്പായിട്ടൊന്നും അല്ല പോയിട്ടുള്ളത്. പിന്നെ ഒന്നാമത് ഈ പനിയും എല്ലാം ഉള്ള കാലമായതുകൊണ്ട് നമുക്ക് നീന്തലൊന്നും നടക്കില്ല. ഒരു ഈവനിങ് ആയാൽ നേരെ അവിടെ പോയി നിന്ന് നമുക്ക് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ശാന്താക്കാനും ശുദ്ധമായി ശ്വസിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. ഒന്നുകൂടി ഇരുട്ടായപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിലുള്ള കുളത്തിൻ്റെ ഭംഗി കൂടിയിട്ട് ഞങ്ങൾ വഴി തെറ്റിയിട്ട് ഇതുവഴി പോയിട്ട് വീണ്ടും കറങ്ങി തിരിഞ്ഞ് അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ എത്തി. അപ്പോൾ ഒന്നുകൂടെ ലൈറ്റൊക്കെ ഇട്ട് ഒരു സന്ധ്യ നല്ല ഇരുട്ടൊക്കെ ആയിട്ടുള്ള സമയത്തിപ്പോൾ അമ്പലത്തിൻ്റെ ഭംഗിയും കുളത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്നും കൂടി ആസ്വദിക്കാൻ പറ്റിയെന്ന് വേണം പറയാനായിട്ട്.